മാതാജി 8:23. മാതാജി മാതാജി വന്ന ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ മാതാജി. ദേവായ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതയേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് അധ്യായം 17 അല്ലെ? അതെ. 17ാമത്തെ അധ്യായം. നമ്മളൊരു അധ്യായം കൂടി ഉള്ളല്ലേ, 18 അധ്യായം ഭഗവത്ഗീത തീരാണ് നമ്മുടെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് 4-5 ശ്ലോകങ്ങൾ എടുക്കാൻ. എന്താണ് നമ്മൾ ഇതിൽ കണ്ടത്? ശ്രദ്ധാവിഭാഗങ്ങളിലെ 3 ഗുണങ്ങളിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഭക്ഷണത്തിലെ അല്ലെ, പിന്നെ യജ്ഞത്തെ കുറിച്ചും ദാനത്തെ കുറിച്ചും തപസ്സിനെ കുറിച്ചൊക്കെയാണ് ഈ അധ്യായത്തിൽ കണ്ടത്. ആണോ? ഓർമ്മയുണ്ടോ എല്ലാവർക്കും? ഓർമ്മയുണ്ട് മാതാജി. എന്തൊക്കെയാ പറഞ്ഞത്? വേഗം ഒന്ന് ഓടിച്ചു പറയാൻ പറ്റുമോ? രജോഗുണം, ഗുണത്തിലുള്ളവരുടെ ദാനം, തപസ്, യജ്ഞം എന്നിവയെ പറ്റി പറഞ്ഞു. സ്വന്തം ആരോഗ്യത്തെ പോഷിപ്പിക്കുന്നതിന് വേണ്ടിയും ഊർജം കിട്ടുന്നതിന് വേണ്ടിയും ആഹാരം കഴിക്കുന്നവര് സാത്വിക ഗുണത്തിൽപ്പെട്ടവരാണ്. പിന്നെ നല്ല എരിവ്, ഭക്ഷണ പദാർത്ഥങ്ങൾ രാജസ സ്വഭാവത്തിൽ ഇഷ്ടപ്പെടുന്നു. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും ദുർഗന്ധമുള്ളതും സ്വാദ് ഇല്ലാത്തതുമായ കഴിക്കുന്നത് തമോ ഗുണത്തിലുള്ളവരല്ലേ. പിന്നെ അടുത്തത് യജ്ഞത്തെ കുറിച്ചും പറഞ്ഞതേപോലെ ഗന്ധമുള്ളതും ഫലോദ്ദേശമില്ലാതെ ശാസ്ത്രമായി ഇപ്രകാരം അനുസരിക്കുന്നതാണ് താല്പര്യം. അവിവേകം കൊണ്ട് സ്വന്തം ശരീരത്തിൽ തപസ്സുകളും സാത്വികം എന്നറിയപ്പെടുന്നു. കൂടാതെ ഫലകാംക്ഷ കൂടാതെ പരമശ്രദ്ധയോടെ യോഗികൾ ചെയ്യുന്ന 3 തരം തപസ്സുകൾ സാത്വികം. 3 തരം തപസ് ഏതൊക്കെയാണ്? സാത്വിക സാത്വികം, രാജസം, 3 തരം തപസ് ഏതൊക്കെയാണ്? ശാരീരികം, വാഗ്മയം, മാനസികം അല്ലെ. 3 തരം തപസ്. അത് സാത്വിക രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ സത്വഗുണത്തിലുള്ളതാണ് നമുക്ക് പറയാം. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോന്നിനെയും കണ്ടു. അങ്ങനെ എല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അത് ഞാനിങ്ങനെ രണ്ടാമത് ചോദിക്കണ്ടല്ലോ. അപ്പൊ നമ്മളിപ്പോ യജ്ഞത്തെ കുറിച്ചും ദാനത്തെ കുറിച്ചും തപസ്സിനെ കുറിച്ചും പിന്നെ അതുപോലെ തന്നെ ഭക്ഷണ രീതിയെ കുറിച്ചും അതുവരെയാണ് നമ്മൾ 17ാമത്തെ അധ്യായത്തില് കണ്ടത്. ഇനി നമ്മൾ പറഞ്ഞു ഇന്നലെ ഏതാണെന്ന് നമ്മുടെ ലെവൽ 2 ലെ 22 വരെ നമ്മൾ എടുത്തു അല്ലെ. 23 എടുക്കണ്ടേ? അപ്പൊ നമ്മൾ ഇന്നലെ വരെ നമ്മൾ പറഞ്ഞു നിർത്തി എന്താണ്? എന്താ പറഞ്ഞത്? ദാനമൊക്കെ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. ലാസ്റ്റ് 22ാമത്തെ ശ്ലോകത്തിൽ എന്താ കണ്ടത് നമ്മള്? ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹതയുള്ള വ്യക്തികൾ അർഹതയില്ലാത്ത വ്യക്തികൾക്ക്
നൽകപ്പെടുന്ന ദാനവും അർഹതയുള്ള വ്യക്തികൾക്ക് ആദരം കൂടാതെ കൊടുക്കുന്ന ദാനവും എന്താണെന്ന് പറഞ്ഞു? താമസികമാണെന്ന് പറഞ്ഞു നമ്മൾ അല്ലെ. അതുവരെയാണ് നമ്മൾ നിന്നത്. ഇനി 23-ാമത്തെ ശ്ലോകത്തില് അപ്പൊ നമ്മളൊരു സംശയം നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കുന്നു അല്ലെ? നമ്മളിപ്പോ ഈ ചെയ്യുന്നത് സത്വഗുണത്തിലാണ് നമ്മൾ ഉദ്ദേശിച്ച് ചെയ്യുന്നത്, പക്ഷെ അത് ചിലപ്പോ തമോ ഗുണത്തിൽ വരും. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെയാ മനസ്സിലാക്കാൻ സാധിക്കും? അതിനെന്തെങ്കിലും ഒരു വഴി വേണ്ടേ? അതാണ് 23-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എടുത്ത് എന്താ പറയുന്നത്? ഓം തത്സാദിതി നിർദ്ദേശോ ബ്രഹ്മണ സ്ത്രീ ബ്രഹ്മണസ്തേന വേദശ്ച യജ്ഞാശ്ച വിഹിതാ പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്? ഓം തത് സത് എന്ന് പറഞ്ഞ വാക്ക്, അത് ഈ 3 വാക്കുകളാണ് എന്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്നത്? ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണിത്. ഇത് വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണർ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടത് പോകുന്നതാണ്. ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നാമത്തിന് തുല്യം. ഭഗവാന്റെ നാമത്തിന് തുല്യമാണ് എന്ത്? ഓം എന്ന് പറയുന്നത്. തത്ത് എന്ന് പറഞ്ഞാൽ അതെന്താണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. തത് സത് എന്ന് പറഞ്ഞാൽ ശാശ്വതമായിട്ടുള്ളത്. ആരാണ് ശാശ്വതമായിട്ടുള്ളത്? ഭഗവാൻ. ഓം തത്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാൻ. ഭഗവാനും ഭഗവാന്റെ നാമത്തിന് തുല്യം. ഓം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമത്തിന് തുല്യം. അപ്പൊ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാനെ കുറിച്ചാണ്. അപ്പൊ ഭഗവാനെ സമർപ്പിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ്? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? അതിന്റെ ദോഷങ്ങൾ നമുക്ക് ഉണ്ടാവില്ല. അതായത് ഇവിടെ പറയുന്നത് എന്താണ്? ഓം തത്സത് എന്ന് പറയുന്നത് സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വാക്കുകളാണ്. ഈ വാക്കുകള് വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണർ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നതാണ് ഈ 3 വാക്കുകൾ. ഏതൊക്കെയാണ്? ഓം തത്സത്ത് എന്ന് പറയുന്നത്. ഓം എന്ന് വെച്ചാല് ഭഗവാന്റെ നാമത്തിന് തുല്യം, തത്ത് എന്ന് പറഞ്ഞെങ്കിൽ അതീന്ദ്രിയമായിട്ടുള്ളത്, സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതമായിട്ടുള്ളത്. അപ്പൊ ഈ 3 വാക്കുകൾ, ഈ വാക്കുകള് എന്തിനാണ്? പരമപുരുഷനെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ത്? ഓം തത്സത്ത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ചെയ്യുന്ന യജ്ഞത്തിനായാലും ദാനങ്ങളായാലും തപസ്സുകൾ എന്ത് ചെയ്യുമ്പോഴും എന്തെങ്കിലും നമ്മൾ പറഞ്ഞ പോലെ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ സമർപ്പിക്കുന്നതോടുകൂടി ഓം തത്സത്ത് എന്ന് പറഞ്ഞ് നമ്മളത് ചെയ്യുകയാണെങ്കിൽ അത് ഭഗവാൻ അർപ്പിക്കുന്നതോടുകൂടി അതെന്താണ്? ആ തെറ്റുകൾ ഇല്ലാതാവാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും എന്ത് ചെയ്യണം? ഓം തത്സത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഭഗവാന് സമർപ്പിക്കുകയാണ് നമ്മൾ ഓം തത്സത് എന്ന് പറഞ്ഞാല് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ വരുന്ന ഈ തെറ്റുകൾ അതെന്താണ്? അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. കാരണം ഭഗവാനെ സമർപ്പിക്കുന്നതോടുകൂടി ഭഗവാന്റെ തൃപ്തിക്കായിട്ട് നമ്മൾ ഭഗവാനെ സമർപ്പിക്കുന്നതോടുകൂടി അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള അത്തരത്തിലുള്ള ദോഷങ്ങൾ ആർക്ക് സംഭവിക്കുന്നില്ല? നമുക്ക് സംഭവിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് വേണം? ഓം തത്സത് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ അത് ചെയ്യാനായിട്ട്. ഓം തത്സത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭഗവത്ഗീത ശ്ലോകം വായിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ? ലാസ്റ്റ് വരുന്നത് തന്നെ ഓം തത്സത് എന്ന് പറഞ്ഞിട്ടല്ല അതിൽ വരുന്നത്. ചെറിയ ബുക്കുകൾ കണ്ടാൽ അറിയാൻ പറ്റും നമുക്ക്. അതില് ശ്ലോക ബുക്കില് കണ്ടിട്ടുണ്ടോ? ഉണ്ട്. അല്ലേ? അപ്പൊ ഓം സവിതോർവരണ്യം അങ്ങനെ ചൊല്ലൂലേ? ഓം തത്സത് സവിതോർവരണ്യം. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? എല്ലാത്തിലും എന്തുണ്ട്? ഭഗവാനെ പറഞ്ഞിട്ട് തന്നെയാണ് എല്ലാം തുടങ്ങുന്നത്. ഇപ്പൊ നമുക്ക് അടുത്തൊരു സംശയം വരും. നമ്മളെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തില് ഓം ഉണ്ടോ? ഇല്ല. ഇതുകൊണ്ടാണ് അത് മഹാമന്ത്രമായിരുന്നു. ഓം നമ ശിവായ, പിന്നെ ഓം ഗണപതായ നമ, എല്ലാത്തിനും നമ്മൾ എന്ത് പറയുന്നുണ്ട്? ഓം പറയുന്നുണ്ട് അല്ലെ? പക്ഷെ ഇതിലെന്താ ഇല്ലാത്തത്? അപ്പൊ അന്തർലീനമായി കിടക്കുന്നത് കൊണ്ട് അന്തർലീനമായിട്ട് കിടക്കുന്നുണ്ടോ? അതിലുണ്ട് അല്ലെ? അതിലായിട്ട് എന്തുണ്ട്? ഓംകാരം ഉള്ളത് കൊണ്ട് നമ്മൾ വീണ്ടും അതിൽ ഓം പറയേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ ബാക്കിയെല്ലാം നമുക്കറിയാം ഓം എന്ന് കൂടി പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ സമർപ്പിക്കുന്നതോട് കൂടി അതിൽ എന്താണ് സംഭവിക്കുന്നത്? അതില് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായെങ്കിൽ തന്നെ ഭഗവാൻ അർപ്പിക്കുന്നത് കൂടി അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? ഓം എന്ന് പറഞ്ഞ. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്?
യജ്ഞദാനാത പ്രവർത്തന്തേ വിധാനോക്ത സതതം ബ്രഹ്മ പ്രവർത്തന്തെ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് എന്ത് ചെയ്യണം? വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികളെല്ലാം ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാതും ആരംഭിക്കുന്നത്. അപ്പൊ ഓം എന്ന വാക്കുകൊണ്ടാണ് എല്ലാതും ആരംഭിക്കുന്നത്. യജ്ഞവും ദാനവും തപസ്സുകളൊക്കെ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികള് ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഓം എന്ന വാക്കുകൊണ്ടാണ് എല്ലാതും ആരംഭിക്കുന്നത്. താദിത്യാനഭിസന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധാ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിക്കുന്നത് കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഫലോദ്ദേശം കൂടാതെ നമ്മൾ എന്ത് വേണം? ഫലം ആഗ്രഹിക്കാതെ തത് എന്നുച്ചരിച്ചു കൊണ്ട് വേണം എന്ത് ചെയ്യാനായിട്ട്? പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ഒരാൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഭൗതിക ബന്ധത്തിൽ നിന്നുള്ള മുക്തിയാണ് ഇത്തരത്തിലുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യണം? ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഒരാൾ എന്ത് ചെയ്യണം? യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യുക. അപ്പൊ നമ്മളെ ലക്ഷ്യം എന്താണ്? യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യുന്നത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടിയിട്ട്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? യജ്ഞവും ദാനവും തപസ്സും എല്ലാം ചെയ്യുന്നത്. അപ്പൊ എല്ലാ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമ്മള് ഈ അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം മുഴുവനും ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ നിന്ന് മോചനം, ആത്മീയമായിട്ട് ഉന്നതി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്തു പോരുന്നത്. സദ്ഭാവേ സാധുഭാവേ ച സതിത്യേതത് പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദാ പാർത്ഥയുജ്യത്തെ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സതിതി ചോച്യത്തെ കർമ്മ ചൈവ തദർത്ഥീയം സതിത്യോ വാഭിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്നതാണല്ലോ. അപ്പൊ എല്ലാത്തിന്റെയും ലക്ഷ്യം എന്താണ്? എല്ലാ യജ്ഞത്തിന്റെയും ദാനത്തിന്റെയും തപസ്സിന്റെയും ഒക്കെ ലക്ഷ്യം നിരപേക്ഷ തത്വം. നിരപേക്ഷ തത്വമാണ് എല്ലാത്തിന്റെയും ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. നമ്മൾ പറഞ്ഞില്ലേ, സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ളത്, ശാശ്വതമായിട്ടുള്ളത്. അതായത് ഭഗവാനാണ് എന്ത്? ശാശ്വതമായിട്ടുള്ളതാണ് സത്ത് എന്ന് പറയുന്നത്. ഈ വിധത്തിലുള്ള യജ്ഞം എന്താണ്? യജ്ഞം അനുഷ്ഠിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? സത്ത് എന്ന് പറയാം. അപ്പൊ കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോകർമ്മങ്ങൾ ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? ഭഗവത് പ്രസാദത്തിന് വേണ്ടിയിട്ടാണ് യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യുന്നത്. അത് ചെയ്യുന്നത് ഭക്തിപൂർവം, ഭക്തിപൂർവം അത് ചെയ്യുന്നത് എന്താണ്? ഭക്തിപൂർവമാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതില് സത്ത് എന്ന വാക്ക് ആരെ സൂചിപ്പിക്കുന്നതാണ്? നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുന്നതാണ് സത് എന്ന വാക്ക് എന്ന് പറയും. അപ്പൊ നമ്മള് ശരിയായിട്ട് നമ്മൾ എപ്പോഴൊക്കെയാണ് നമ്മൾ പറയുന്നത്? ദീക്ഷാ സമയത്ത് പൂണൂല് ധരിക്കുമ്പോഴൊക്കെ നമ്മൾ എന്ത് പറയും? ഓം തത്സത്ത് എന്ന് പറയും. കാരണം ദീക്ഷാ സമയം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഒരു ജന്മമാണ്, നമ്മുടെ ഒരു രണ്ടാം ജന്മമാണ് എന്ത്? ദീക്ഷ സ്വീകരിക്കുന്നത് നമുക്ക് പറയാം. അതേപോലെ തന്നെ പൂണൂല് ധരിക്കുക. അപ്പൊ ഇങ്ങനത്തെ സമയത്തൊക്കെ നമ്മൾ എന്ത് പറയും? ഓം തത്സത്ത് എന്ന് മന്ത്രിക്കണം. കാരണം ഭഗവാനെ ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ് ഇതൊക്കെ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഓം തത്സത്ത് എന്ന് ഉരുവിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസാദിത്യുച്യതേ പാർത്ഥ നച തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഇനി അടുത്തത്, പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും എന്താണ്? അസത്ത് എന്നാണ് പറയുന്നത്. ഇത് ക്ഷണികമായിട്ടുള്ളത്. ഇത്തരം കർമ്മങ്ങൾ എന്താണ്? ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളായിട്ടുള്ളതാണ്. അപ്പൊ പരമപുരുഷനില് പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും ഒക്കെ എന്തറിയപ്പെടും? അസത്ത് എന്നറിയപ്പെടുന്നു.
അപ്പൊ ഈ അസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അത് ചെയ്യുന്നത്? അസത്ത് എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞവും ദാനവും തപസ്സും. അപ്പൊ അത്തരത്തില് ചെയ്യുന്ന കർമ്മങ്ങള് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ നമ്മൾ ചെയ്യുന്ന എല്ലാതും നമുക്ക് എന്താണ്? ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും നമുക്ക് എന്താണത്? ഒരു പ്രയോജനം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ എങ്ങനെയായിരിക്കണം? ആധ്യാത്മികമായിട്ടുള്ള ലക്ഷ്യത്തോടെ ആയിരിക്കണം ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ചെയ്യുന്നതിന് യാതൊരു പ്രയോജനവും ഇല്ല എന്നാണ് ഈ ലാസ്റ്റത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ എല്ലാത്തിന്റെ ലക്ഷ്യം, എല്ലാ വേദത്തിന്റെ ലക്ഷ്യം ആരാണ്? വേദ വിഹിതങ്ങളായിട്ടുള്ള കർമ്മങ്ങളുടെ ഒക്കെ ലക്ഷ്യം ഭഗവാനാണ്. അപ്പൊ ഇത് നമുക്ക് എന്താണ്? ശാസ്ത്രങ്ങളൊക്കെ അറിയണം, കുറെ കാര്യങ്ങൾ അല്ലെ. അപ്പൊ അതറിയാൻ നമുക്ക് ആരിലൂടെ സാധിക്കും? ഒരു ഗുരുവിലൂടെ, വിശ്വാസിനായ ഒരു ആധ്യാത്മിക ആചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം പരിശീലിക്കുക, ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും, ഭഗവാനെ നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധാ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞ അധ്യായം 17ാമത്തെ അധ്യായം കൂടെ അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതിലെ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു നമ്മള്? ഒട്ടും നോക്കിയിട്ടില്ല? ഇല്ല. ഇന്നെടുത്തത് നോക്കണം. ഇനി ഏഴാമത്തെ വരെ നോക്കി. ഓരോ ഗുണത്തിലുള്ളവരുടെ തപസ് വരെ നമ്മൾ പറഞ്ഞു. നോക്കിയാ? എനിക്ക് ഓർമ്മയില്ല, അതാണ് ചോദിക്കുന്നത്. പറഞ്ഞു മാതാജി, പറഞ്ഞ് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇല്ല മാതാജി, ഇന്നലെ എനിക്ക് ഓർമ്മ വന്നു. ഒന്നാമത്തെ ലെവലിലായതുകൊണ്ട് നിങ്ങളോട് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. എല്ലാവരോടും നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു അല്ലെ? അങ്ങനെ പറഞ്ഞിരുന്നു എന്നാ? ഓക്കെ, അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പൊ ഒരു കാര്യം ചെയ്യാം, 18ാമത്തെ അധ്യായം നമുക്ക് കുറച്ചെടുത്തിട്ട് നമുക്ക് നോക്കാം, പോരെ? 18ാമത്തെ അധ്യായം തുടങ്ങാം നമുക്ക്. എന്നിട്ട് നമുക്ക് പിന്നെ നോക്കാം. സന്യാസത്തിന്റെ പരിപൂർണത, അധ്യായം 18. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ ഇതിൽ നമുക്ക് നോക്കാം. അർജുനൻ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു എന്തൊക്കെ ചോദിച്ചത്? ഭക്ഷണ കാര്യങ്ങളെ കുറിച്ച്, 3 ഗുണങ്ങളിൽ പെട്ടവരുടെ ഭക്ഷണത്തെ കുറിച്ചും യജ്ഞദാന തപസ് അതിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ? ഈ അധ്യായത്തിൽ അർജുനൻ വീണ്ടും ഭഗവാനോട് ചോദിക്കുന്നതാണ്. നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അർജുനൻ ഭഗവാനോട് പറയാണ്, എന്താണ് ചോദിക്കുന്നത്? കേശിയെ ഹനിച്ചവനും പിന്നെ ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്നാണ് അർജുനൻ പറയുന്നത്. അപ്പൊ കേശിയെ ഹനിച്ചവൻ എന്ന് പറയാൻ കാരണം എന്താണ്? കേശി നിഷൂദന അല്ലെ? കേശിയെ വധിച്ചവനാണ്, അതുകൊണ്ട് കേശി നിഷൂദന എന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെന്താ വേറൊരു പേര് പറയണത്? ഋഷികേശൻ. എന്തുകൊണ്ടാണ് ഋഷികേശൻ കേശി നിഷൂദന എന്നൊക്കെ പറയുന്നത്? ഋഷികേശൻ എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. ഭഗവാൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ഭഗവാന് സാധിക്കും. അതുകൊണ്ടാണ് അർജുനൻ ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഋഷികേശ എന്നിവിടെ അർജുനൻ ഭഗവാനെ വിളിക്കുന്നത്. പിന്നെ കേശി നിഷൂദന എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അസുരൻ, കേശി എന്ന് വെച്ചാൽ അസുരനാണ്. അസുരൻ എന്ന് സംശയങ്ങൾ ഒരു അസുരനെ പോലെയാണ്. അപ്പൊ ആ സംശയങ്ങൾ ഇല്ലാതാക്കാനായിട്ട് എപ്രകാരമാണോ കേശിയെ ഹനിച്ചത്, അതേപോലെ തന്റെ ഉള്ളിലെ സംശയങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാനെ അർജുനൻ എന്ന് വിളിക്കുന്നത് കേശിയെ ഹനിച്ചത് കേശി നിഷൂദന. ഋഷികേശ എന്ന് പറയുന്നത് തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും അതേപോലെ തന്നെ തന്റെ സംശയങ്ങൾ ഇല്ലാതാക്കാനും ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അപ്പൊ ചോദിക്കുന്നത് 2 കാര്യങ്ങൾ. എന്നാൽ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആരാഗ്രഹിക്കുന്നത്? ഇവിടെ അർജുനൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? കാമ്യാനാം കർമ്മണം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു,
ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നതാണ്, എന്താണ് പറയുന്നത്? ഭഗവാന്റെ അഭിപ്രായമല്ല ഭഗവാൻ പറയുന്നത്. എന്താ ഇവിടെ പറയുന്നത്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങള്, ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ സന്യാസം എന്ന് പറയും. കർമ്മങ്ങളുടെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് പറയും. അപ്പൊ വിദ്വാൻമാരുടെയും ബുദ്ധിമാന്മാരുടെ അഭിപ്രായമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഒന്ന്, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുക, അതിനെ സന്യാസം എന്ന് പറയും. ആ കർമ്മങ്ങളുടെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ എന്ത് പറയും? ത്യാഗം എന്ന് പറയും. അത് ആര് പറയണം? ബുദ്ധിമാന്മാര് പറയുന്നു. പക്ഷെ ആദ്യത്തെ എന്താ പറയുന്നത്? വിദ്വാൻമാര് പറയുന്നത് കർമ്മങ്ങൾ ഉപേക്ഷിക്കുക, ഭൗതികമായ ആഗ്രഹങ്ങളുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാര് പറയുന്നു. ആ കർമ്മങ്ങളുടെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് പറയുന്നു എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ വിദ്വാൻമാരുടെയും ബുദ്ധിമാന്മാരുടെ ഒക്കെ അഭിപ്രായമാണ് ഭഗവാൻ പറഞ്ഞത്. പിന്നെന്താണ് ഇനി അടുത്തതിലും പറഞ്ഞു കൊടുക്കണം? എന്താണ്? ത്യാഗം, ത്യാജം ദോഷാവദിത്യേക കർമ്മ മനീഷിണഃ യജ്ഞദാന തപ കർമ്മ ത്യാജ്യാമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമായതുകൊണ്ട് ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നു. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ മൂന്നാമത്തിൽ ഋഷിമാരുടെ അഭിപ്രായം പറയാണ് ഇവിടെ. എന്താ പറയുന്നത്? എല്ലാ കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നത്. കാമ്യകർമ്മങ്ങൾ ദോഷകരമായതുകൊണ്ട് അതിനെ ഉപേക്ഷിക്കണമെന്ന് ആര് പറയാണ്? ബുദ്ധിമാന്മാര് പറയുന്നു. പിന്നെ യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളത് ആര് പറയാണ്? ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ബുദ്ധിമാന്മാര് പറയാണ് കാമ്യകർമ്മങ്ങൾ ദോഷകരമാണ്, അതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാര് പറയുന്നു. പക്ഷെ ഋഷിമാര് പറയുന്നത് എന്താണ്? യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പോഴും ഭഗവാന്റെ അഭിപ്രായം അല്ല പറഞ്ഞത്, ബുദ്ധിമാന്മാരുടെയും ഋഷികളുടെയും അഭിപ്രായമാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇനി അടുത്തതില് ഭഗവാൻ എന്താ പറയണത്? ഇനി ഇതിനെ കുറിച്ചുള്ള ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ പറയാണ്. എന്താ പറയണത്? നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സപ്രകീർത്തിതഃ. എന്താ പറയുന്നത്? ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ചുള്ള എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങൾ പ്രസ്താവിച്ചിട്ടുള്ളത്. ഇനി ഭഗവാൻ പറയാണ് ത്യാഗത്തെ കുറിച്ചുള്ള എന്റെ വിധി നിർണയം കേൾക്കുക. അത് എന്താ പറഞ്ഞ 3 വിധത്തില് ത്യാഗമുണ്ടെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. 3 തരത്തില് ത്യാഗമുണ്ടെന്നാണ്. അത് ഏതൊക്കെയാണെന്ന് ഇനി ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. എന്താണ് പറയുന്നത്? യജ്ഞദാന തപ കർമ്മ നാത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീക്ഷിണാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് ഇത് 3ഉം. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും എല്ലാ കർമ്മങ്ങളും നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. ഇത് നമ്മളെ അനുഷ്ഠിക്കപ്പെടേണ്ടത് തന്നെയാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് എന്ത്? ഈ 3 കാര്യങ്ങൾ. അപ്പൊ ഈ 3 കാര്യങ്ങളും മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതായതുകൊണ്ട് യജ്ഞവും ദാനവും തപസ്സും ഒക്കെ അനുഷ്ഠിക്കേണ്ടതാണ്, ഉപേക്ഷിക്കേണ്ടതല്ല എന്ന് ആര് പറയാണ് ഇവിടെ? ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാന്റെ അഭിപ്രായമാണ് ഭഗവാൻ പറയുന്നത്. യജ്ഞവും ദാനവും തപസ്സും ഉപേക്ഷിക്കേണ്ടതല്ല, അത് അനുഷ്ഠിക്കേണ്ടതാണ്. കാരണം അത് മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ്. അപ്പൊ മഹാത്മാക്കൾക്ക് പോലും ഒഴിവാക്കാൻ പറ്റാത്തതാണ് എന്ത്? യജ്ഞവും ദാനവും തപസ്സും. ഇത് എല്ലാവരെയും ശുദ്ധീകരിക്കുന്നതാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഏതാന്യാപീതു കർമാണി സംഗം ത്യക്താ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ, പക്ഷെ അത് എങ്ങനെ ചെയ്യണം എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞതാണ്. അത് ഉപേക്ഷിക്കാൻ പാടില്ല, പക്ഷെ എങ്ങനെ ചെയ്യണം? ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ആസക്തി ഇല്ലാതെ, ഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം നമ്മൾ ഇതെല്ലാം അനുഷ്ഠിക്കേണ്ടത്. യജ്ഞവും ദാനവും തപസ്സും ഒക്കെ അനുഷ്ഠിക്കേണ്ടത് ആസക്തി ഇല്ലാതെയോ ഫലം ആഗ്രഹിക്കാതെയോ ആയിരിക്കണം. പക്ഷെ നമ്മൾ ഇത് ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ടതാണ് കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം ഇത് നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം എന്ന് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാൻ. സ്പീഡ് കൂടുന്നുണ്ട് ഞാൻ പറയുന്നത്?
ഹരേ കൃഷ്ണ. കുറച്ച് സ്പീഡ് ഉണ്ട്, കുറച്ച് സ്പീഡ് ഉണ്ട്. കൂടുന്നുണ്ട് മാതാജി, കൂടുന്നുണ്ട്. കുറച്ച് സ്പീഡ് കൂടുതലാ. കൂടുന്നുണ്ട്. ഈ പറഞ്ഞത് ഇതുവരെ പറഞ്ഞത് ക്ലിയർ ആണോ? മനസ്സിലാവുന്നൊക്കെ ഉണ്ട്, പക്ഷെ സ്വല്പം സ്പീഡ് ഉണ്ട്. ഓക്കെ, ശരി. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? യജ്ഞവും ദാനവും ഒക്കെ ചെയ്യേണ്ടത്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയായിരുന്നു അല്ലെ. ഒന്നുകൂടി ജസ്റ്റ് പറഞ്ഞു പോകാം. ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കുകയാണ് ത്യാഗത്തെ കുറിച്ചും സന്യാസത്തെ കുറിച്ചും ഉള്ള ഉദ്ദേശം എന്തെന്ന് അറിയാനായിട്ട് ചോദിച്ചു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ആദ്യം ബുദ്ധിമാന്മാരുടെ അഭിപ്രായം, പിന്നെ ആരെയാണ്? വിദ്വാൻമാരുടെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞത് അല്ലെ. ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാര് പറയുന്നു എന്ന് പറഞ്ഞു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് ത്യാഗം എന്ന് ബുദ്ധിമാന്മാര് പറയുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു എല്ലാ കർമ്മങ്ങളും കാമ്യകർമ്മങ്ങളും ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാര് പറയുന്നു. പക്ഷെ യജ്ഞവും ദാനവും തപസ്സും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷികൾ പറയുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ അഭിപ്രായം പറയാണ്, ഈ യജ്ഞവും ദാനവും തപസ്സും എന്താണ്? ഉപേക്ഷിക്കേണ്ടതല്ല, അനുഷ്ഠിക്കേണ്ടതാണ്. അത് മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ്. പക്ഷെ എങ്ങനെ ചെയ്യണം? ആസക്തിയില്ലാതെ ഫലം ആഗ്രഹിക്കാതെയാണ് അത് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അത് ചെയ്യേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ ഭഗവാന്റെ അഭിപ്രായം ഇവിടെ പറയാണ്. നിയതസ്യ തു സന്യാസ കർമ്മണോ നോപപത്യതേ മോഹാതസ്യ പരിത്യാഗ താമസ പരികീർത്തിതഃ. ഇനി എന്താ പറയണത്? നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലാണ്. അപ്പൊ ഭഗവാൻ ഇനി 3 ഗുണത്തില്, സത്വ രജോ തമോ ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ് ഇവിടെ. ഫസ്റ്റ് പറഞ്ഞ എന്താണ്? ത്യാഗം തമോ ഗുണത്തിലുള്ളതിനെ കുറിച്ചാ പറയണത്. നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള നമ്മുടെ കർമ്മങ്ങള് ഒരിക്കലും നമുക്ക് ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ വ്യാമോഹം കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ ആ ത്യാഗം എങ്ങനെയാണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. നമ്മള് ഇന്നലെ പറഞ്ഞു അല്ലെ, ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ദൈവിക ഗുണത്തിൽ പിറന്നവനായതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു, നീ യുദ്ധം ചെയ്യാതിരിക്കുകയാണെങ്കിൽ നീ ഏതിലേക്ക് പോകും? ദൈവിക ഗുണത്തിൽ നിന്ന് ആശ്രിക ഗുണത്തിലേക്ക് പോകും എന്ന് പറഞ്ഞു. തമോ ഗുണത്തിലേക്ക് പോകും. കാരണം നിന്റെ നിയതമായ കർമ്മമാണ് എന്ത്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. ഇവിടെയും ഇത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ആ നിയത കർമ്മങ്ങൾ നമ്മൾ ചെയ്യാത്ത പക്ഷം നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അത് ചെയ്യാത്ത പക്ഷം അത്തരത്തിലുള്ള ത്യാഗം എന്തായിട്ട് മാറാണത്? തമോ ഗുണത്തിലുള്ളതായിട്ട് മാറും. രക്ഷ ഇപ്പൊ സ്പീഡ് ഓക്കെയാണോ? ദുഃഖമിത്യേവ യത് കർമ്മ കായ ക്ലേശാഭയാത്യജത് സാ കൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗാഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. ഈ നിയതമായ കർമ്മങ്ങള് നമ്മൾ പറഞ്ഞു, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ഇല്ല, നിയത കർമ്മങ്ങള് ക്ലേശകരമാണെന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണെന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അതെന്താണ്? അത് രാജസികമായിട്ടുള്ള ത്യാഗമായിട്ട് മാറും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കർമ്മം അത് നമ്മൾ ചെയ്യുന്നില്ല, എങ്ങനെ വിചാരിക്കുകയാണ്? അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലെ, കഷ്ടപ്പാടാണ്, അത് ക്ലേശകരമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ത്യാഗം എന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത് നമ്മൾ ഒരിക്കലും എന്തിലേക്ക് നയിക്കുന്നില്ല? ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഉദ്ദേശം നമുക്ക് എന്താണ്? ആത്മീയമായ പുരോഗതിയാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് കിട്ടുന്നില്ല അവിടെ? ആത്മീയ പുരോഗതി നമുക്ക് നേടാനായിട്ട് സാധിക്കില്ല. ഒരിക്കലും നമ്മൾ ഇതൊന്നും ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ ക്ലേശകരമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങള് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത്തരത്തിലുള്ള പ്രവൃത്തി നമ്മളെ ഒരിക്കലും ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല എന്ന് പറയാണ് ഭഗവാൻ. ഇനി ഇതിലെന്താ പറയണത്? സാത്വികമായിട്ടുള്ള ത്യാഗത്തെ കുറിച്ച് പറയാണ്. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതേർജുന സംഗം ത്യക്താ ഫലം ചൈവ സാത്യാഗ സാത്വികോ മതഃ. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സ്വാത്വികമാണ്. അപ്പൊ അർജുനനോട് പറയുന്നതാണ്, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സ്വാത്വികമാണ്. അപ്പൊ ത്യാഗം ചെയ്യുന്നത് അല്ലെ, സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്
ഭൗതിക സംഗ്രഹിതനായിട്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ ഇല്ലാതെ നമ്മൾ ചെയ്യാതെ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യാണ്. പക്ഷെ അതെങ്ങനെയാണ് ചിന്തിക്കുന്നത്? ഫലം ഉദ്ദേശിക്കുന്നില്ല, തന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് നമ്മൾ ആ കർമ്മം ചെയ്യാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ളതിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് നമ്മൾ എന്ത് മാത്രം ചെയ്യുന്നു? ഇത്തരത്തിലുള്ള നമ്മളെ കർമ്മമാണ് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട്, എന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാം. അത്തരത്തില് ചെയ്യുന്നവന്റെ കർമ്മം എന്താണ്? സാത്വികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് എന്താ പറയാ, തമോ ഗുണത്തിലുള്ള ത്യാഗമായി. പിന്നെ ബുദ്ധിമുട്ടാണെന്ന് ചെയ്യാതിരിക്കുന്നത് രാജസികല്ലേ. നിയതകർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. വ്യാമോഹം കൊണ്ട് ഉപേക്ഷിക്കുകയാണെങ്കിൽ തമോ ഗുണത്തിലുള്ള ത്യാഗമായി. ബുദ്ധിമുട്ടാണെന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്യാതിരിക്കുന്നത് രാജസികമായ ത്യാഗമായി. പിന്നെ ഭൗതിക സംഗ്രഹിതനായിക്കൊണ്ട് അല്ലെങ്കിൽ ഫലം ഉദ്ദേശിക്കാതെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് ചെയ്താല് ഏതാണ്? സാത്വികമായിട്ടുള്ള ത്യാഗമായെന്ന് പറയാം. നാദേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സ്വത്വ സമാവിഷ്ടോ മേധാവി ചിന്ന സംശയ. ഈ സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മങ്ങളെ കുറിച്ച് സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. ഈ സാത്വികനും ബുദ്ധിമാനായിട്ടുള്ള ത്യാഗിക്ക് എങ്ങനെയായിരിക്കും? അശുഭമായിട്ടുള്ള കർമ്മങ്ങളോട് വെറുപ്പുണ്ടാവില്ല, ശുഭകർമ്മങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല, രണ്ടും ഉണ്ടാവില്ല. രണ്ടിനെയും ഒരുപോലെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? സാത്വികനായ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ബുദ്ധിമാനായ ഒരു വ്യക്തി ത്യാഗിക്ക് സാധിക്കും. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങള് തീർന്നിരിക്കും. അപ്പൊ സാത്വികനായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിമാനായിട്ടുള്ള ഒരു ത്യാഗിക്ക് അശുഭകരമായിട്ടുള്ള കർമ്മങ്ങളോടോ ശുഭകരമായിട്ടുള്ള കർമ്മങ്ങളിലോ ആസക്തി ഉണ്ടാവില്ല, വെറുപ്പും ഉണ്ടാവില്ല. എല്ലാത്തിനെയും കുറിച്ചുള്ള സംശയങ്ങൾ ആർക്ക് തീർന്നിരിക്കും? ഈ വ്യക്തിക്ക്, ബുദ്ധിമാനായ ത്യാഗിക്ക് തീർന്നിട്ടുണ്ട്. സാത്വികനായിട്ടുള്ള ബുദ്ധിമാനായ വ്യക്തിക്ക് തീർന്നിട്ടുണ്ടാവും. അപ്പൊ രണ്ട് തരത്തിലുള്ള കർമ്മങ്ങള് ഒരേപോലെ കാണുന്നതായിരിക്കും ആര്? ഇത്തരത്തിലുള്ള ത്യാഗി എന്നുള്ള സാത്വികനായിട്ടുള്ള ത്യാഗി എന്ന് പറയുന്നത്. നഹി ദേഹാഭൃതാക്ഷ്യ ത്യക്തും കർമാണ്യശേഷതഃ യസ്തു കർമ്മ ഫലത്യാഗി സാത്യാഗീത്യാഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക എന്ന് പറഞ്ഞത് എന്താണ്? അത് സാധ്യമായിട്ടുള്ള കാര്യമല്ല, സാധ്യമല്ല. ഇപ്പൊ ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുന്നത് സാധ്യമല്ല. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. കർമ്മഫലങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവനെ നമുക്ക് എന്ന് പറയാം? യഥാർത്ഥ ത്യാഗി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരസ്ഥനായ ഒരു ജീവാത്മാവിന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല. അപ്പൊ ജീവാത്മാവിന് ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കില്ല? കർമ്മങ്ങളെ ത്യജിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ നമുക്ക് എന്ന് പറയാം? ത്യാഗി എന്ന് പറയാം. അപ്പൊ കർമ്മങ്ങൾ ചെയ്യണം, ആ കർമ്മത്തിനെ നമ്മൾ ത്യജിക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് എന്ത് ത്യജിക്കാം? കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിക്കാം. അതാണ് യഥാർത്ഥ ത്യാഗി എന്ന് പറയുന്നത്. കർമ്മങ്ങളല്ല ത്യജിക്കേണ്ടത്. നമ്മൾ ഈ ഭഗവത്ഗീതയിൽ അപ്പൊ എന്താ പറയണത്? നമ്മൾ കർമ്മം ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ എന്ത് ചെയ്യണം? കർമ്മത്തിന്റെ ഫലങ്ങളെയാണ് നമ്മൾ ത്യജിക്കേണ്ടത്. അത് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അപ്പൊ ആ കർമ്മത്തിന്റെ ഫലങ്ങളെ നമ്മൾ ആസ്വദിക്കാതിരിക്കുക. അങ്ങനെ ഭഗവാന് സമർപ്പിച്ചു ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്തായി? നമ്മൾ യഥാർത്ഥത്തിലുള്ള ത്യാഗികളായിട്ട് മാറി. കർമ്മങ്ങൾ ചെയ്യണം, അതിന്റെ ഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുക. നമ്മൾ അതിന്റെ ഫലം നമ്മൾ ആസ്വദിക്കുന്നില്ല, നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരാരാണ്? യഥാർത്ഥ ത്യാഗികളാണെന്ന് പറയാം. ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യും. അതെ. പിന്നത്തിൽ എന്താ പറയണത്? അനിഷ്ടമിഷ്ടമിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യാത്യാഗിനാം നതു സന്യാസിനാം ക്വചിത്. ഇവിടെ എന്താ പറഞ്ഞ? അനിഷ്ടം, ഇഷ്ടം, മിശ്ര എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളും ആർക്ക് അനുഭവിക്കേണ്ടി വരും? ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്യാസികൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. ഇവിടെ അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അനിഷ്ടം എന്ന് വെച്ചാൽ നമ്മൾ എന്താണ്? നരകത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തികൾ, നരകത്തിലേക്ക് നയിക്കുന്നതാണ് അനിഷ്ടം. ഇഷ്ടം എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് നയിക്കുന്നത്. മിശ്രം എന്ന് പറഞ്ഞാലോ രണ്ടും ചേർന്നത്. അപ്പൊ അനിഷ്ടം നരകത്തിലേക്ക്, ഇഷ്ടം സ്വർഗത്തിലേക്ക്, മിശ്രം രണ്ടും കൂടിയത്. ഇത്തരത്തിൽ ഉള്ള കർമ്മഫലങ്ങള്
ത്യാഗികളല്ലാത്തവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? മരണാനന്തരം അനുഭവിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ആർക്കുണ്ടാവില്ല ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ? ഒന്നും കേൾക്കണില്ല. ഹരേ കൃഷ്ണ, നെറ്റ് പ്രോബ്ലം ഉണ്ട് എന്റെ? കേൾക്കുന്നുണ്ടല്ലോ മാതാജി. കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട് മാതാജി പറയുന്നത് ഞങ്ങൾ കേൾക്കുന്നുണ്ട്. മാതാജിയുടെ പ്രോബ്ലം ആണ്. വീഡിയോ ഓഫ് അവരുടെ ചെയ്തേ. നെറ്റിന്റെ പ്രോബ്ലം ആയിരിക്കും. ആയിരിക്കും. അനിഷ്ടം നരകത്തിലും ഇഷ്ടം സ്വർഗത്തിലും, പിന്നെ മിശ്രമോ? രണ്ടും ചേർന്നത്, രണ്ടിടത്തേക്കും. ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാന്റെ പ്രോബ്ലം ആണെങ്കിൽ ഇപ്പൊ സോൾവ് ആവും. അപ്പൊ എന്താ പറഞ്ഞത്? അനിഷ്ടം നമ്മളെ നരകത്തിലേക്കും ഇഷ്ടം നമ്മളെ സ്വർഗത്തിലേക്കും, മിശ്രം എന്ന് വെച്ചാൽ രണ്ടും ചേർന്നത്, രണ്ടിടത്തേക്കും എന്താണ് പറഞ്ഞ കർമ്മഫലങ്ങളെയും വിടുന്നതാണ്. ത്യാഗികളല്ലാത്തവർക്ക് മരണാന്തരം അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്യാസികൾക്കോ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ത്യാഗികളല്ലാത്തവർക്ക് മരണാന്തരം ഇത്തരത്തിലുള്ള ഇപ്പൊ നമ്മള് ചെയ്യുന്ന കർമ്മങ്ങൾ, ഇപ്പൊ പുണ്യകർമ്മം ചെയ്തു കഴിഞ്ഞാൽ പുണ്യലോകത്ത് പോയിട്ട് അനുഭവിക്കും. പാപം ചെയ്തു കഴിഞ്ഞാൽ പാപകർമ്മങ്ങൾ അനുഭവിക്കുന്ന സ്ഥലത്തിലേക്ക് പോകും. രണ്ടും ഉണ്ടെങ്കിൽ എന്താണ്? രണ്ടു തരത്തിലും നമ്മൾ അനുഭവിക്കും. ഇത് ആദ്യം അനുഭവിക്കും, അത് കഴിഞ്ഞിട്ട് ഇത് അനുഭവിക്കും. അപ്പൊ ഏത് വിധത്തിലുള്ള കർമ്മഫലങ്ങളും നമ്മള് ത്യാഗികളല്ലാത്തവർക്ക് അനുഭവിക്കേണ്ടി വരും. ത്യാഗം ചെയ്യാന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നവർക്ക് ഇതൊന്നും അനുഭവിക്കേണ്ടി വരുന്നില്ല. അല്ലാത്തവർക്ക് ചെയ്യുന്ന കർമ്മത്തിന്റെ ഗുണാണെങ്കിൽ ഗുണം അനുഭവിക്കണം, ദോഷാണെങ്കിൽ ദോഷം അനുഭവിക്കണം. രണ്ടും ഉണ്ടെങ്കിൽ രണ്ടും അനുഭവിക്കേണ്ടി വരും. മനസ്സിലായല്ലോ? അപ്പൊ അത് പക്ഷെ സന്യാസികൾക്ക് അനുഭവങ്ങൾ ഉണ്ടാവില്ല. അവരെങ്ങനെയാണ്? പരിത്യാഗികളാണ് അല്ലെ? അപ്പൊ സന്യാസികൾക്ക് ഈ അനുഭവം ഉണ്ടാവില്ല. പച്ചൈതാനി മഹാബാഹോ കാരണാനീനി ഭോതമേ സാഖ്യേ കൃതാന്തി പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെ നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. ഇനി അതിനെപ്പറ്റി പറയാം, കേൾക്കും. അപ്പൊ അർജുനനോട് പറയാണ്, വേദാന്ത പ്രമാണങ്ങൾ അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളാണ് പറയുന്നത്. ഇനി അതെന്തൊക്കെയാണെന്ന് പറയാം. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. 5 കാരണങ്ങളാണ് ഇനി പറയുന്നത്. എന്താണ്? അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക്വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അധിഷ്ഠാനം എന്താണ് പറഞ്ഞത്? അധിഷ്ഠാനം എന്ന് വെച്ചാൽ ശരീരം. പിന്നെന്താണ്? അധിഷ്ഠാനം തഥാ പ്രോക്ത അല്ലെ? അപ്പൊ അധിഷ്ഠാനം എന്ന് വെച്ചാൽ ശരീരം. പിന്നെന്താണ്? പിന്നെ കർമ്മം ചെയ്യുന്ന വ്യക്തി, കർമ്മം ചെയ്യുന്ന ആള്, കരണങ്ങൾ അതായത് ഇന്ദ്രിയങ്ങള്, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള്, പലതരത്തിലുള്ള നമ്മളെ ഉദ്യമങ്ങള്, കാര്യങ്ങള്, പിന്നെ പരമാത്മാവ്. ഈ 5 കാര്യങ്ങള്, ഘടകങ്ങളാണ് എന്തിനു വേണ്ടത്? നമുക്ക് കർമ്മത്തിന്റെ ഘടകങ്ങൾ, കർമ്മം ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യം. നമുക്കത് ചെയ്യാനായിട്ട് എന്ത് വേണം? ശരീരം വേണം. അധിഷ്ഠാനം എന്ന് വെച്ചാൽ ശരീരം, ആത്മാവ്. ആ ശരീരം വേണം. ശരീരസ്ഥനായ ആത്മാവ് കർമ്മഫലങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് എന്ത് പറയും? കർത്താവ് ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം. അപ്പൊ നമ്മളിവിടെ പറയുന്നത് എന്താണ്? ആ ഉദ്യമം നടത്താൻ വേണ്ടിയിട്ട് ഒന്ന് ശരീരം വേണം നമുക്ക്, ആ കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, ഇന്ദ്രിയങ്ങൾ വേണം, പിന്നെ പലതരത്തിലുള്ള ഉദ്യമങ്ങള്, പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ വേണ്ടാവണം. പിന്നെ ആര് കൂടി വേണം? പരമാത്മാവിന്റെ കാരുണ്യം കൂടി വേണം. പരമാത്മാവിന്റെ കൽപ്പന അനുസരിക്കാതെ, കാരുണ്യമില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഒരു കർമ്മവും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ 5 കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യമാണ് ഒരു കർമ്മം ചെയ്യണമെങ്കിൽ. ഒന്ന്, ഒരു ശരീരം വേണം, പിന്നെ കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, പിന്നെ ഇന്ദ്രിയങ്ങൾ വേണം, പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ ചെയ്യാനായിട്ട്, അത് വേണം. പിന്നെ അത് കൂടാതെ വേറെ എന്തൊക്കെ വേണം? ഭഗവാന്റെ കാരുണ്യം. ഈ 5 കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 5 ഘടകങ്ങളാണ് അതൊക്കെ. ഇനി അടുത്തിൽ എന്താ പറഞ്ഞത്? ശരീരവാത്മനോ പിറിയത് കർമ്മ പ്രാരംഭതേ നര ന്യായം വാ വിപരീതം വാ പഞ്ചതേ തസ്യ ഹേതവഃ. ന്യായമാവട്ടെ അന്യായമാവട്ടെ, മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏത് പ്രവർത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പൊ ന്യായമായ കാരണമായാലും അന്യായമായ കാരണമായാലും, 2 കാരണമല്ലേ? ഒന്ന് ധർമ്മത്തിന് ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ അല്ലാത്തതാവാം, വിരുദ്ധമായിട്ടുള്ളതല്ല. ഏത് കാരണമായാലും എന്താണ് പറയുന്നത്? മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവർത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. ഈ 5 ഘടകങ്ങൾ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും കാരണം ഈ 5 ഘടകങ്ങൾ. ഏതൊക്കെയാണ് ഈ 5 ഘടകങ്ങൾ എന്ന് പറഞ്ഞത്? നമ്മൾ പറഞ്ഞു,
ഏതൊക്കെയാണ്? അധിഷ്ഠാനം, പിന്നെ അതായത് ശരീരം, പിന്നെ കർമ്മം ചെയ്യുന്ന വ്യക്തി, കാരണങ്ങൾ അതായത് ഇന്ദ്രിയങ്ങള്, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള്, നാനാവിധത്തിലുള്ള പ്രവർത്തനങ്ങള്, പിന്നെ പരമാത്മാവ്. ഈ 5 കാരണങ്ങള് എല്ലാറ്റിനും ആവശ്യമാണ്. ഏതൊരു പ്രവൃത്തി ചെയ്യാനും ഈ കാരണം എന്താണ്? ഈ 5 ഘടകങ്ങളാണ് ഏതൊരു പ്രവൃത്തിക്കും കാരണമാകുന്നത്. ഇത്ര എടുത്താൽ മതിയോ? എടുക്കാം? 20 വരെ ആക്കണോ? അത് വിളിച്ചു നിർത്തട്ടെ? എന്ത് വേണം? ആൻസേഴ്സ് നോക്കാം മാതാജി. നിർത്തട്ടെ? 15 വരെ. മതി. നാളെ തീരില്ല മാതാജി. അപ്പോ നാളെ തീരില്ല. അല്ലെങ്കിലും ഇത് 78 ശ്ലോകം ഇല്ലേ? 20 ആക്കാം. 20 എടുക്കാം മാതാജി. നാളെ 25 വരെ എടുത്താ മറ്റന്നാളേക്ക് എടുക്കാൻ പറ്റില്ല. 15 നാളെ 25 കൂടി എത്തിയാ 40 35 ആവില്ലേ? പിന്നെ എന്തായാലും എടുക്കാൻ പറ്റില്ല. ഇന്ന് 20 എടുത്താലും അപ്പോഴും 58 ആണ് നമുക്ക്. നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് 17ാമത്തെ അധ്യായം 18ന്റെ ഇതുവരെയുള്ള നോക്കിയിട്ട് 17ലേക്ക് പോകാം. ഇതിപ്പോ പറഞ്ഞാരുണ്ട് ഓർമ്മയുണ്ടാവുമല്ലോ. എന്തുകൊണ്ടാണ് അർജുനൻ ഭഗവാനെ കേശി, നിഷൂദന, ഋഷികേശ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്? നിഷൂദന, ഋഷികേശ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാന് കേശി നിഷൂദന എന്ന് പറയുന്നത്. സംശയങ്ങള് ഒരു അസുരനെ പോലെയാണ് അല്ലെ? സംശയങ്ങൾ എങ്ങനെയാണ്? അസുരനെ പോലെയാണ്. അപ്പൊ കേശി എന്ന അസുരനെ സംശയങ്ങളെ അസുരന്മാരോടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ കേശി നിഷൂദന എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭഗവാന്റെ കൈകൊണ്ട് കൊല്ലപ്പെട്ടിട്ടുള്ള അസുരന്മാരെ പോലെ തന്റെ സംശയങ്ങളെ എന്ത് ചെയ്യണം? ഭഗവാൻ ഇല്ലാതാക്ക എന്നുള്ളതാണ് അർജുനന്റെ പ്രതീക്ഷ. അതുകൊണ്ടാണ് ഭഗവാനെ അങ്ങനെ പറയുന്നത്. ഋഷികേശ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് മാതാജി. ഋഷികേശ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഋഷികേശ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് അല്ലെ? അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാൻ തനിക്ക് എന്താണ്? തനിക്ക് സമനില കൈവരിക്കാനായിട്ട് അല്ലെങ്കിൽ തന്നെ നിയന്ത്രിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ എന്തെന്ന് പറയുന്നത് ഇവിടെ? ഋഷികേശ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. കർമ്മനിർവഹണത്തിനുള്ള 5 ഘടകങ്ങൾ ഏതല്ല? 5 ഘടകങ്ങൾ ഏതൊക്കെയാണ്? ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ, ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. ഒന്ന് ശരീരം വേണം, അതായത് അധിഷ്ഠാനം, കർമ്മം ചെയ്യുന്ന വ്യക്തി വേണം, ഇന്ദ്രിയങ്ങൾ വേണം, പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ വേണം, പരമാത്മാവ് വേണം. 5 ഘടകങ്ങളാണ് പറഞ്ഞത്. അനിഷ്ടം, ഇഷ്ടം, മിശ്ര. ഇതെന്താണ്? അനിഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാല് സ്വർഗത്തിലേക്ക് ത്യാഗികളല്ലാത്തവർക്ക് മരണാന്തരം അനുഭവിക്കേണ്ടി വരുന്നു. രണ്ടും കൂടി ചേർന്നത്. മിശ്രം രണ്ടും കൂടി ചേർന്നത്. ഇനി സ്വർഗമല്ലേ മാതാജി? ഇഷ്ടം സ്വർഗം. ഇഷ്ടം സ്വർഗം. കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് 17ാമത്തെ അധ്യായം നോക്കാം. ശ്ലോകം കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ്. അർജുനൻ ചോദിക്കുന്ന എന്താണ്? സാത്വികം, രാജസം, ശ്രദ്ധയോടെ പൂജിക്കുന്നതിലൂടെ നിഷ്ഠ. വൈശ്യൻ, ശൂദ്രൻ ഉണ്ടാകേണ്ട ഗുണങ്ങൾ എന്തെല്ലാം? ഏതാണ്? ഒരു ബ്രാഹ്മണന്, ക്ഷത്രിയന്, വൈശ്യന്, ശൂദ്രന് ഉണ്ടാകേണ്ട ഗുണങ്ങൾ എന്തെല്ലാം? അത് 18ാമത്തിലല്ലേ മാതാജി? അല്ല, ഇത് 17. ശ്ലോകം 1 ഭഗവാനോട് അർജുൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അർജുന്റെ ചോദ്യമല്ലേ?
ശാസ്ത്രമനുസരിക്കാതെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട്, ലോട്ട് ഓഫ് ഡിസ്റ്റർബൻസ്. ചോദ്യം അത് അതെ, എന്താണ് പറഞ്ഞത്? അർജുനൻ ചോദിക്കുന്ന എന്താണ്? ശാസ്ത്രവിധികളെ പിന്തുടരാതെ സ്വന്തം മാതാജി മാത്രം പറയും മാതാജി, ഒന്നും അറിയില്ല. എല്ലാവരോടും പറഞ്ഞിട്ട് ഒന്നും കേൾക്കണല്ലോ മാതാജി. ഒന്നും കേൾക്കുന്നില്ല. കല പല പലയാന്ന് പറയുന്നു. മ്യൂട്ട് ചെയ്യും മാതാജി എല്ലാവരും. ഇത് ഞാൻ പറഞ്ഞുതരേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്. ഇത് ലെവൽ 1 ക്വസ്റ്റ്യൻസ് ആണ്, എല്ലാവർക്കും അറിയുന്നതല്ലേ? ആണോ? ലെവൽ 1 നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെയാണത്. മാതാജി, നാലാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? ഒരു ബ്രാഹ്മണന് മാതാജി അത് നമ്മൾ എടുത്തിട്ടില്ല. 18ാമത്തെ അധ്യായത്തിൽ 3 ക്വസ്റ്റ്യൻ വരെ നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ ശ്രദ്ധ എന്നാൽ എന്താണെന്ന് അർത്ഥമാക്കുന്നത്? രണ്ടാമത്തെ ചോദ്യം അതാ മാതാജി. 17 പുതിയ ക്വസ്റ്റ്യൻസ് ഒന്നും ഇട്ടിട്ടില്ല. ലെവൽ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് നോക്കാൻ പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും അത് അറിയേണ്ടതാണ് അല്ലേ? നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പരിചയമില്ലേ? ഏത് ക്വസ്റ്റ്യൻ ആണ് മാതാജി ചോദിക്കുന്നത് ഇപ്പം? 17ാമത്തെ അധ്യായത്തില് ശ്രദ്ധ എന്നാൽ എന്താണ്? 17ാമത്തെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യനാ മാതാജി. ഒന്നാമത്തെ പറഞ്ഞ അർജുനൻ ചോദിക്കുന്ന ചോദ്യം അല്ലേ? ശാസ്ത്രവിധികൾ പിന്തുടരാതെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. രണ്ടാമത്തേത് ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം. അവരുടെ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. ഒന്നാമത്തെ എന്താണ്? ശ്ലോകം 4 എന്താണ് പറയുന്നത്? പലതരത്തിലുള്ള ഉപാസകരെ അവരുടെ ബാഹ്യപ്രവർത്തനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ചൂണ്ടിക്കാട്ടുകയാണ് ഭഗവാൻ പറയുന്നത്. അവിടെ എന്താ പറയണെന്നും കൂടി പറയാം നമുക്ക്. സ്വാത്വികരായ ജനങ്ങൾ ആരാധിക്കും. പിന്നെ ഓരോ ഗുണത്തിലുള്ളവർ ഭഗവാനെ ആരാധിക്കുന്നു. ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ. അതായത് സാത്വിക സ്വഭാവത്തിലുള്ളവര് ഓജസ്സും തേജസ്സും ചേർന്ന ഭക്ഷണങ്ങളായിരിക്കും കഴിക്കുന്നത്. രാജസ സ്വഭാവത്തിലുള്ളവര് കയ്പ്, പുളിപ്പ്, പുളിരസം, ചൂട്, എരിവ് മുതലായവ കൂടുതലുള്ള പദാർത്ഥങ്ങൾ കഴിക്കുന്നു. താമസഭാഗത്തുള്ളവര് ദുർഗന്ധമായ ഓജസ് നഷ്ടപ്പെട്ടതുമായ 3 മണിക്കൂർ പഴകിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നു. ആരെങ്കിലും ഒരാൾ പറഞ്ഞിരുന്നെങ്കിൽ ക്ലിയർ ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അത് മനസ്സിലായല്ലോ എല്ലാവർക്കും? ഭക്ഷണത്തിന്റെ അത് നമ്മുടെ ബുക്കിലുള്ള ശ്ലോകത്തിന് തന്നെ നമുക്ക് നോട്ട് ചെയ്താൽ മതി എല്ലാവരും കേട്ടോ. അടുത്തത് ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം. ഓരോരുത്തരുടെ യജ്ഞം, ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം. സാത്വികം. രാജസ്വഭാവത്തിലുള്ളവര് ഭൗതികമായ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കാര്യം നടത്തുന്നതിന് വേണ്ടിയിട്ട് അനുഷ്ഠിക്കുന്ന യജ്ഞം രാജസം. താമസ സ്വഭാവത്തിലുള്ളവര് വേദവിധി പ്രകാരമല്ലാതെ ഋഷികളെ അനുസരിക്കാതെ പ്രസാദങ്ങളും മന്ത്രോപചാരം കൊടുക്കാതെ ചെയ്യുന്ന വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞമാണ് തമോ ഗുണത്തിലുള്ളവർ. ഹരേ കൃഷ്ണ. ഇതൊരു കാര്യം ചെയ്യാ, ഇത് നമുക്ക് പറയണ്ട, നിങ്ങൾ അത് നോക്കിയിട്ട് എഴുതിയാൽ മതി. അതല്ലേ നല്ലത്? മതി മാതാജി, എല്ലാവരോടും പറഞ്ഞിട്ട് ഒന്നും മനസ്സിലാവണില്ല. കാരണം വെച്ചാൽ ഓൾറെഡി അറിയുന്ന കാര്യം ആയതുകൊണ്ടാണ്